യുനായി അവനോട് പറയാണ്, നിങ്ങളൊരു യഥാർത്ഥ മാന്ത്രികനാണ്, കാരണം നിങ്ങൾ കാരണമാണ് ഞാൻ മാജിക്കിൽ വിശ്വസിക്കാൻ തുടങ്ങിയത്. അപ്പൊ ലിയോള് അവന്റെ മാന്ത്രിക തൊപ്പിയെടുത്ത് അവൾക്ക് വെച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് അവൻ പറയും, ഇത് വെച്ചിട്ട് നീ ആ മാന്ത്രികവാചകം പറഞ്ഞാല് നീ മനസ്സിൽ വിചാരിക്കുന്ന എന്ത് കാര്യമാണോ അത് തീർച്ചയായിട്ടും നടക്കും. ഇത് പറഞ്ഞ് അവൻ പോലീസിന്റെ അടുത്തേക്ക് സറണ്ടർ ആവാനായിട്ട് പോവാൻ നേരം അവൾ അവനോട് ചോദിക്കും, നിങ്ങൾ മാജിക്കിൽ വിശ്വസിക്കുന്നുണ്ടോ? എന്നിട്ട് അവിടെയുള്ള ഒരു വലിയ തുണി അവൾ കയ്യിലെടുത്തിട്ട് പറയും, അന്നാര സുമാനാര. ആ തുണി അവന്റെ മേലേക്ക് ഇടുമ്പോ അവൻ അവിടെ നിന്ന് അപ്രത്യക്ഷമാവുകയാണ്. ഇത് കാണുമ്പോൾ അവൾക്ക് സന്തോഷാവും. അവിടെയുള്ള പോലീസുകാർക്കെല്ലാം ആകെ അത്ഭുതമാവും. അവര് വേഗം സ്റ്റേജിലേക്ക് കയറി അവിടെ എല്ലാം നോക്കുമ്പോൾ അവൻ അവിടെയും കാണില്ല. അവൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. അതിനുശേഷം കാണിക്കുന്നത് കുറച്ച്